Hi guys, Assalamu alaikum. Welcome back to Mashura's channel. Channel adha agre parayanullu appo already ende channel la video enda pare motta pralagare motta kayinu poirikane appo ende channel la video il kandundavum Mashu already hospital admit aanu admit aaya time il odi vannitte Mashunde agre prakaram backpacking video nammal njan Sonu kodiyana cheyan vendi ponadu idinattu sai kondu Sonu undu Sonu aanu camera cheyanadu. അപ്പൊ അന്ന് വാങ്ങിച്ച ബാഗ് ഇതാണ്. പിന്നെന്താ, അപ്പൊ ആ മഷൂന് അഡ്മിറ്റ് ആയ വീഡിയോ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ എന്റെ ചാനലിലുണ്ട്. എല്ലാരും കാണാത്തവര് അത് പോയി ഫസ്റ്റ് കാണുക, എന്നിട്ട് ബാക്ക് പാക്കിംഗ് വീഡിയോ കാണുക. അതിനുശേഷം ബാക്കിയുള്ള നമ്മള് മഷൂന്റെ ആഗ്രഹപ്രകാരമുള്ള എല്ലാ വീഡിയോയും കണ്ടിന്യൂസ് നമ്മൾ കൊടുക്കുന്നതാണ്. ഇന്നേ വരെ മഷു പ്രഗ്നൻസി വീഡിയോയിൽ ഒന്നും നിങ്ങളെ അറിയിപ്പിക്കേണ്ടിരുന്നിട്ടില്ല, എല്ലാം അറിയിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതും അഡ്മിറ്റ് ആയതും അതിനുശേഷമുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ അറിയിപ്പിക്കും. അപ്പൊ നമുക്ക് ബാക്ക് പാക്കിങ്ങിലേക്ക് പോവാം. കൈസ് ഞാൻ രാത്രി ഉറങ്ങിയിട്ട് പോലുമില്ല, ഒരു തരി ഉറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് കറക്റ്റ് ഫ്ലോയും കിട്ടില്ല, പിന്നെ മൊത്തത്തിൽ വെപ്രാളും ടെൻഷനും ഒക്കെ. അപ്പൊ നമുക്ക് ആദ്യം ബാക്ക് പാക്കിങ് ഇതിലേക്ക് പോകാൻ വേണ്ടി ബാഗ് ഓപ്പൺ ചെയ്യാം. അതിനകത്ത് എന്തൊക്കെ സാധനം ഏതൊക്കെ സാധനം സോനു കറക്റ്റ് പറയണേ. കൊള്ളാം, ബാഗ് നല്ല സ്പേസുള്ള ബാഗാണ്, അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ധൃതി പിടിച്ചിട്ടിരിക്കുന്ന ടൈമിലേ ഗൈസ്, ധൃതി പിടിച്ചിട്ടിരിക്കുന്ന ടൈമിൽ ഒരു കാര്യം അത് വിചാരിച്ച പോലെ നടക്കൂല. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമുക്ക് വലിയ വലിയ ഐറ്റംസ് ഒക്കെ നോക്കാം. ഇതിന്റെ അത് കൊച്ചിന്റെ ടർക്കി അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മഷു തന്നെയാണ് ഇതെല്ലാം സിബ്ലോക്ക് ആക്കി കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എനിക്ക് ജസ്റ്റ് ബാഗിലേക്ക് ആക്കാൻ മാത്രമേ ഉള്ളൂ. ആ നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ഇതിന്റെ അകത്ത് മഷു അല്ല ബേബിന്റെ ടർക്കിയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത്. അത് വെച്ച് തന്നെ ഉറങ്ങാം. പിന്നെ ഇതിന്റെ അകത്ത് എന്താണെന്നുള്ളത്, ആ എടുക്കാനുള്ള തുണിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. എന്റെ ചാനലിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഷുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഹസ്ബൻഡിനെ കൊണ്ട് എന്നെ പാക്ക് ചെയ്യിപ്പിക്കുന്നുള്ള ബാക്ക് പാക്കിങ് അതാണ് മെയിനായിട്ട് ഞാൻ ഈ ധൃതി പിടിച്ചിരിക്കുന്ന ടൈമിൽ പോലും ചെയ്യാൻ കാരണം. ഓക്കെ, അപ്പൊ ഇതിന്റെ അകത്തുള്ളത് കുട്ടിയുടെ കുട്ടിയുടുപ്പുകള് പിന്നെ മറ്റേ ആ വെള്ള തുണികളൊക്കെ എത്തുന്ന തുണികള് കാര്യങ്ങളൊക്കെയാണ്. എല്ലാം സിബ്ലോക്ക് ഒക്കെ വാങ്ങിച്ചിട്ട് മറ്റു കറക്റ്റ് പ്രോപ്പർ ആയിട്ട് ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കുറവാണ് അല്ലേ. കെട്ടുണി കാര്യങ്ങള് പാക്കിംഗ് ആയിട്ടുള്ളതെല്ലാം ഈ ഒരു സൈഡ് കൊള്ളിച്ചിട്ട് ഇതിന്റെ അകത്ത് എന്താ കെട്ടുണി പിന്നെ കുട്ടി വോമിറ്റ് ചെയ്യുമ്പോഴത്തേക്കും വെക്കാൻ വേണ്ടിയുള്ള ടവല് അല്ല മുച്ചുമ്മ സെറ്റ് ചെയ്തിട്ട് പോയാൽ ചെയ്യുന്നു. അത് കാരണം ആടൊക്കെ പണി കുറഞ്ഞു. ബെഡിൽ ഇരിക്കണം അല്ലേ. ഓക്കെ ഓക്കെ, അത് വെക്കാം. പിന്നെ പാമ്പർ കാമ്പിയും ഇവിടെ തന്നെ വെക്കാം. ഇത് കുട്ടിയുടെ കാമ്പിയുടെ ഒരു കവറാണിത്. പിന്നെ ഇത് മഷിലുള്ള നൈറ്റ് കാര്യങ്ങളൊക്കെ ഇതത് മഷിന്റെ നൈറ്റിയും നൈറ്റ് മാത്രല്ലേ കംപ്ലീറ്റ്. ഷോളും കൂടെ സോനോ ഷോളും കൂടെ സെറ്റ് ഇന്നലെ വന്നാൽ അതും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ വെക്കാം. അല്ലെങ്കിൽ ഷോൾ ഇല്ലാണ്ടായി പോകും. ഇതിന്റെ അകത്തും അതുകൂട്ട് തന്നെ വെള്ള തുണികളും കാര്യങ്ങളൊക്കെ ആണ്. ആ കിട്ടു തുണികളും വെള്ള തുണികളൊക്കെയാണ് ഇതിന്റെ അകത്ത് ഉള്ളത്. നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ പൗഡർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ വെക്കാം. കാരണം ആ ഒരു ഏരിയക്ക് സിബ് ഉള്ള കൊണ്ടിട്ട് ചാടി പുറത്തു വരില്ല. ആ മഷിന് വേണ്ടിയുള്ള ഐറ്റംസ് ഷീപ്പ് ബ്രഷ് ഫേസി സ്ലിപ്പർ പിന്നെ നമ്മുടെ BB 1988 ഓർഗാനിക് സോപ്പ് പിന്നെ വൈപ്സ് ഉണ്ടല്ലേ വൈപ്സ് ഇതും നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വെക്കാം. അതിൻ്റെ അടിയിൽ ഇനിയും നമുക്ക് എന്തെങ്കിലും വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ. അത് അതെന്ത് സംഭവം പാഡല്ലേ. ഓക്കെ, അപ്പൊ ഇത് ഇതും പാഡാണ് അല്ലേ, പാഡിന്റെ സെറ്റാണ്.
ഇതും ബേബിയുടെ മിറ്റൻസ് ക്യാപ് സോക്സ് ഉണ്ട് ഫുള്ള് കുട്ടി ഉടുപ്പ് മറ്റേ ഫുള്ളും ഓഫ് ആയിട്ടുള്ള ഇതൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മള് ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഇത് ജസ്റ്റ് ഇപ്പൊ തന്നെ പറഞ്ഞു ഏത് കവറിലുള്ള അല്ല അത് വേണ്ടാണെന്ന് പറഞ്ഞല്ലോ പശു എടുത്തു അതെടുത്തു അതിന്റെ അതിലെ സാധനങ്ങളൊക്കെ അയച്ചിട്ട് കവർ റിമൂവ് ആക്കി എടുക്കും അങ്ങോട്ട് ബാഗിന്റെ ഉള്ളിൽ കയറ്റാൻ പറ്റിയ രീതിയിൽ നമുക്ക് ഇതൊക്കെ ഇവിടെ കയറ്റാം അതായത് ഇത് നമ്മളത് വാങ്ങിച്ചു തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഇത് എന്താ തുണി അല്ലെങ്കിൽ തുണി പാഡ് പോലത്തെ വെച്ചിട്ട് പിള്ളേർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വാഷബിൾ ഡൈപ്പർ ആയിട്ട് ഉപയോഗിക്കണതാണ് അപ്പൊ ഇപ്പൊ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് സാധാരണ രണ്ടെണ്ണം അപ്പൊ എന്ത് ചെയ്യണം ഇതെടുക്കണ്ടല്ലോ അപ്പൊ ഇരിക്കട്ടെ വാങ്ങിച്ചു വെച്ചല്ലേ എക്സ്ട്രാ വേറെ ബാഗ് എടുക്കേണ്ടി വരും അല്ല നമുക്ക് അതിന്റെ അകത്ത് കൊള്ളിക്കാൻ പറ്റും ഈ ഒരു ക്യാപ്പിൽ സാധനങ്ങൾ പൊള്ളിക്കാൻ അത്രയല്ലേ ഉള്ളൂ ഇനി വേറൊന്നുമില്ലല്ലോ ഷോള് നോക്കിയ ഇതുപോലെ തന്നെ മഷു പുതിയ വാങ്ങിച്ച ഷോൾസ് ആണ് ജബ്സ് ആണ് ഇല്ല നമുക്ക് ഒരു കാര്യം ചെയ്യാം ആവശ്യത്തിന് കൊണ്ടായാൽ മതി അതായിരിക്കും ലൈറ്റിന്റെ അടിയിൽ ായിട്ടുള്ള തന്നെ ഈ മെറൂൺ ഇരിക്കട്ടെ യെല്ലോ യെല്ലോ അതിന്റെ അകത്ത് അത്ര മതിയല്ലോ പിന്നെ ഇതില് നമുക്ക് ഡാർക്ക് ഗ്രീനിൽ എടുക്കാം അതാകുമ്പോ ഒരു ബ്ലാക്കിനും കയറി പോവും ബ്ലാക്കിന് പകരമായിട്ട് കയറി പോവും പിന്നെ ഇത് ഇരിക്കട്ടെ മതിയാവൂലെ അത് വേണമെങ്കിൽ വെച്ചോ മേളത്ത് ആ ഇത്ര മതിയോ ബാക്കി നമുക്ക് ഈ കളർ ബൂളിലേക്ക് തന്നെ കയറ്റി വെക്കാം ആവശ്യത്തിന് മാത്രം കൊണ്ടുപോയാലോ അതെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ഓക്കെ നമുക്കപ്പോ ഇനിയിപ്പോ ഇവിടെയുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് ഈ ഒരു സൈഡിൽ നല്ല ഗ്യാപ്പ് ഉണ്ട് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം ആ റോളായിട്ട് തന്നെ കൂടെ തന്നു എടുക്കാണ്ട് മഷുവാണ് വെച്ചേക്കണേ എവിടെ വെച്ചേക്കണേന്ന് അറിയില്ല മഷുവിനെ ഇപ്പൊ മഷുവിന്റെ മൊബൈലും ഇല്ലല്ലോ വിളിച്ചാലും കിട്ടില്ല അപ്പൊ സംസം വെള്ളം എവിടെ വെച്ചേക്കണെന്ന് അറിയില്ല അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യാം ബാബി അജിത് അങ്ങനെ വന്നെങ്കിൽ അവരുടെ നിന്ന് കൊണ്ടുവരാൻ പറയാം നമുക്കൊരു കാര്യം ചെയ്യാം അപ്പൊ ഇത് കുറച്ച് ഒതുക്കുക അങ്ങോട്ട് ഇനി അത് ഇനി ഒന്നുമില്ലല്ലോ അല്ലെ വെക്കാൻ ഷുവർ അല്ലേ അപ്പൊ നമുക്ക് ഫസ്റ്റ് ലോക്ക് ചെയ്യാം ഇനി കൊച്ചിന്റെ എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ടല്ലേ കൊച്ചിന് വേണ്ട ഇനി എന്താ ബ്രഷ് കാര്യങ്ങളൊക്കെ അതിന്റെ അകത്തന്നെ ഉണ്ടായിരുന്നല്ലോ അപ്പൊ ഓക്കെ ഇതൊന്നും പറഞ്ഞിട്ടില്ല ഒന്നും പറയട്ടെ പ്ലീസ് ധൃതി പിടിച്ചോണ്ടിരിക്കണെ ഫുള്ള് മൈൻഡ് തന്നെ മെസ്സായിരിക്കണം കാരണം ഒരു ഐഡിയ ഇല്ല എനിക്കാണെങ്കിൽ കോള് ഇടക്കിടക്ക് വന്നിട്ടേ ഇരിക്കണ്ട അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തായെന്ന് ചോദിച്ചിട്ടുണ്ട് നമുക്കപ്പോ ഇത് ക്ലോസ് ചെയ്യാം ബാഗ് നല്ല അത്യാവശ്യം വലിയ മഷു ആക്ച്വലി ചെറിയ ബാഗാണ് ഇതിന്റെ ചെറുതാണ് എടുക്കാൻ പോയത് അപ്പൊ ഞാനാ പറഞ്ഞത് അതിന്റെ ചെറുതെടുക്കല്ലേ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിലും നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള യൂസിലാണെങ്കിൽ പോലും നമുക്ക് വലുത് വേണ്ട വരും എന്നുള്ളത് ഞാൻ തന്നെ പറഞ്ഞിട്ടാണ് ഇത്ര വലുത് എടുത്തത് പക്ഷെ ഈ ബാഗ് കറക്റ്റ് ആയിരുന്നു പക്ക ആയിരുന്നു എല്ലാം കൊണ്ടും പക്ക സെറ്റാണ് അതിനകത്ത് അത്യാവശ്യം നല്ല ലോഡ് കയറിയിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മള് ഈ കൊച്ചിന്റെ ക്ലോത്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താണത് ലിക്വിഡ് പിന്നെ ബക്കറ്റ് ചിലപ്പോ ബക്കറ്റ് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ ഈ ഹോട്ട് വാട്ടർ ഒക്കെ നമുക്ക് ഹോട്ടും കോൾഡും ഒക്കെ നമുക്ക് കമ്പിറ്റി ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഒരു ഫ്ലാസ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതും ചിലപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ ആവശ്യം വരുമല്ലോ
പിന്നെ കൊച്ചിന് വെള്ളമോ അല്ലെങ്കിൽ പാലൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പാത്രം ഇതൊക്കെ ഇവിടെ ഇവിടെ ഇതിന്റെ ആവശ്യം ഇവിടെ വീട്ടിൽ വരുമ്പോൾ ആവശ്യമുള്ളൂ, പക്ഷെ എന്നാൽ പോലും ഇരിക്കട്ടെ ഒരു സേഫ്റ്റിക്ക്. പിന്നെ ചെറിയൊരു ഫീഡിങ് ബോട്ടിലും പിന്നെ കൊച്ചിന്റെ തുണികളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ബാഗ്, പിന്നെ എന്താ പറയാ കൊച്ചിന് പറഞ്ഞിരിക്കണ കൊറേ എനിക്ക് അറിയില്ല ഇതിന്റെ പേര്, അതപ്പോ അവള് പറയണമല്ലോ. ആ എന്താ ബെഡും ഉണ്ട്. അപ്പൊ ഇതും ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ എടുത്ത് അങ്ങനെ ബാഗ് പാക്കിങ്ങും നമ്മളെ കഴിഞ്ഞു. അപ്പൊ അപ്പൊ ഇതാണ് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്. അങ്ങനെ അങ്ങനെ ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ വൈഫും കൂടെ ഇരുന്നിട്ട് ഡെലിവറിക്ക് വേണ്ടിയുള്ള ബാഗ് പാക്കിങ് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ വൺ നെക്സ്റ്റ്? ഇനി ഇനി വല്ലതും ഉണ്ടെങ്കിൽ ഉള്ള ഹാൻഡ് ബാഗിലും കൂടി എടുക്കാം. ഇപ്പൊ ഞാൻ പ്രത്യേകം പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും എടുത്ത് പറയണേന്ന് ഇതിനു മുമ്പുള്ള വീഡിയോ, അതായത് മഷൂവിന്റെ അഡ്മിറ്റ് ആയതിന് ശേഷം അഡ്മിറ്റ് ആയി ആക്കാൻ വേണ്ടി പോണ ആ ഒരു സംഭവം ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്കാണെങ്കിലും മഷൂനാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും, മഷൂ ഓൾറെഡി പെയിനിലാണ്, ഞാനാണെങ്കിൽ അതിന്റെയൊക്കെ ടെൻഷനിലാണ്. അപ്പം അതുകൊണ്ടിട്ട് അതൊന്നും ഷൂട്ട് ചെയ്യാൻ നടന്നിട്ട് വരില്ല. അപ്പൊ അതിനുശേഷം അഡ്മിറ്റ് ആക്കിയിട്ട് ഇന്ന് രാവിലെ 8:00 to 6:00 ഞാൻ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ആ പോകുന്ന വഴിക്ക് കാറിൽ നിന്നിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോസ് ഇവിടം വരെ എത്തി, ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് വരെയുള്ള ഇതിന് തൊട്ട് മുമ്പുള്ളതും ഇതിന് ശേഷമുള്ള വീഡിയോസും കൂടെ ആയിട്ടുള്ള എന്റെ ചാനലിൽ ഉണ്ടാവും. അത് ആദ്യം ഫസ്റ്റ് മസ്റ്റ് ആയിട്ട് പോയി കാണാം, അന്നിട്ട് ഇത് കാണാം, പിന്നെ ഇതിന് ബാക്കിയുള്ള അപ്ഡേഷൻസ് എല്ലാം നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുക്കും. അപ്പൊ ഇനി എന്താ എന്തെങ്കിലും പറയണ്ടോ സോനു? എന്തെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിലും വെച്ചു. മൊബൈൽ ചാർജർ ഒക്കെ എടുത്തോ? മൊബൈൽ ചാർജർ എടുത്തു. ഒന്ന് മതിയാവും, ഒരെണ്ണം മതിയാവും. എനിക്കിപ്പൊ മിസ്സിങ് ആയിട്ട് തോന്നിയത് സംസം വെള്ളമാണ്. അത് അടിയിൽ ഉണ്ടാവും ചെലപ്പോ. ഇല്ല മേളല്ലേ. ഇനി അടിയില് കുറയാന്റെ സെക്ഷൻ അവിടെ ഉണ്ടായാലോ? അതുകൂടെ ഒന്ന് നോക്കാം. അല്ല അഥവാ നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ബാബീന്റെ അടുത്ത് അജിത്തേ അടുത്ത് അങ്ങനെ പറയാം, അവരുണ്ടാവും, അവരെന്തായാലും കൊണ്ടുവരട്ടെ. നമുക്കിപ്പോ സമയം കളയല്ല, കോൾസ് ഓൾറെഡി ഞാൻ പറഞ്ഞു വന്നോണ്ടിരിക്കുന്നതാണ്. പിന്നെന്താ അപ്പൊ മഷൂന്റെ ചാനലിലേക്ക് നമുക്ക് വേണ്ടി കൊടുക്കാം. ഇനി ഇതിന് ശേഷമുള്ള വീഡിയോ എല്ലാം എന്റെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും അത് കറക്റ്റ് നോക്കാം. അപ്പൊ ഇൻഷാല്ല. അപ്പൊ ഇവിടുന്ന് ഞങ്ങള് നേരെ അല്ല ബാഗ് പാക്ക് ചെയ്ത് വണ്ടിയിലേക്ക് കയറ്റി. നിങ്ങളുടെ ഡ്രസ്സൊക്കെ എല്ലാം പാക്ക് വെച്ചിട്ടല്ലേ? അപ്പൊ കയറ്റിട്ട് നമ്മള് നേരെ ആസർബൈജാൻ സിറ്റിയിലേക്ക് നമ്മൾ പോണത്. മമ്മയും മഷുവാണ് ഇപ്പൊ അവിടെ ഉള്ളത്. എന്റെ ഇടയിലാണ് ഈ വന്നിട്ട് ഇതെല്ലാം ചെയ്തേക്കുന്നത്. അവിടെ ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് റൂം ബുക്ക് ചെയ്യാനും അതിന്റേതായ അഡ്മിഷൻ കാര്യങ്ങളും ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനോ അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ ബാക്കി എല്ലാം സെറ്റ് ചെയ്യാനും ഡോക്ടറെ കാണാനും ഒക്കെ ഉള്ളത്. ഓക്കെ ഇൻഷാല്ല. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള അപ്ഡേഷൻസ് എല്ലാം അറിയിക്കാം ഇൻഷാല്ല. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാൻ മഷുവിന്റെ ചാനൽ ഹാപ്പി ന്യൂസ് ആയിട്ട് വരും അല്ലേ. ഇൻഷാല്ല.